നാളെ കാലത്ത് വൈകരുത് കേട്ടോ. എന്താ ഞാൻ വന്നിട്ട് വേണോ തന്നെ കുളിപ്പിക്കാൻ? ഡോ ഹംസേ, ആ അവന്റെ കർണക്കുറ്റി നോക്കി ഒരു ഒറ്റ പൊട്ടീര് കൊടുക്കാൻ തോന്നി എനിക്ക്. ആര്? ആ നേതാവിന്റെ. അവൻ ആ കള്ളനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു. എന്റെ സമയം അല്പം മോശ, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല. എന്താപ്പാ അത്? എന്തോ എന്താണെന്ന് അറിഞ്ഞില്ല, ഒന്ന് പോയി നോക്ക. വെള്ളം ഒടിച്ചോണ്ട് ആരെങ്കിലും കെട്ടിച്ചാടും. പിന്നെ വെള്ളം ഒടിച്ചോണ്ട് വെള്ളത്തിൽ ചാടാ, പിന്നെ എവിടെ ചാടാനാടു. നമുക്കൊരു കാര്യം ചെയ്താലേ, നമുക്ക് അങ്ങ് അകത്തോട്ട് കുഴപ്പമൊന്നുമില്ല. ഇതിയാക്കണ സ്ഥിരം പതിവാ, കുഴിച്ചു കേട്ടിട്ട് വീട്ടിൽ വരിക, എന്നിട്ട് വഴക്കുണ്ടാക്കുക, പിന്നെ കണ്ടിച്ചാടുക. ഇതിയാക്കണ സ്ഥിരം തൊഴിലാ. സീരിയസ് ആണെങ്കിലേ നമുക്ക് ബസ് എടുക്കാം, ആശുപത്രി ഉണ്ടേ കൊണ്ടുപോകാം. പോടാ പട്ടി, ആരടാ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോവാൻ? ചേട്ടാ ഇനി ചാടിയ ഞങ്ങൾ ആരും വരില്ല. നിന്നെ ഇവിടെ ആരും ക്ഷണിച്ചില്ലല്ലോ, ഒരു ഇടി വെച്ചു. ഇടിക്കും ഇന്ന് ആരും വന്നില്ലെങ്കിൽ കാണായിരുന്നു. എനിക്കും അയ്യ, അച്ഛനെ കൊണ്ട് ഞാൻ തോറ്റു. നിന്നെ കൊണ്ട് ഞാനും തോറ്റടി. ഈ നാട്ടില് ചാരായ ഷാപ്പ് തുറന്നു വെച്ചിരിക്കുന്ന ജനങ്ങൾക്ക് കുടിക്കാൻ, കുടിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞ് ഉപദേശിക്കാൻ നീ ആടി. ദാഹം തീർക്കാനായിരിക്കും ചേട്ടൻ കിണറ്റിച്ചാടിയത്. അതെ അതെ, ഷാപ്പിൽ തണ്ണേടി കിണറ്റി വെള്ളമടി. ഒച്ചവെക്കും തന്നെ ഒരു കുഴപ്പമില്ല. മോളെ ഇയാളെ അകത്ത് കൊണ്ടുപോയിട്ട് വാഴ നടക്കേ. വാടാ മോനെ, മനുഷ്യർക്ക് ഇവിടെ സ്വയമായിട്ട് ജീവിക്കണം. അതെ ചേട്ടാ, എണീറ്റാട്ടാ. കണ്ടു കഴിഞ്ഞില്ലേ, ഇനി പൊയ്ക്കൂടെ. പുരളി നമുക്ക് പോവാ. വരൂ അച്ഛാ.